1 2 3 start. ഹലോ എല്ലാവർക്കും ഹംബിൾ ഗൂയ്സിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു വീണ്ടും റിക്വസ്റ്റഡ് വീഡിയോ എന്തൊരു ചാലഞ്ച് റിക്വസ്റ്റഡ് ചാലഞ്ച് വീഡിയോ. എന്ത് ചാലഞ്ച് വെച്ചാൽ സ്നീസിങ് ചാലഞ്ച് ആണ് ഇന്നത്തെ റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചാലഞ്ച്. അപ്പം ഞാൻ അത് ചെയ്യുന്നുണ്ട്, എന്താ പറയാ, ചെയ്യാന്ന് വിചാരിച്ചു. അതെ, ചെയ്യാൻ വിചാരിച്ചു. ഇത് കുറച്ച് എന്താ പ്രശ്നമല്ല, കുറച്ചൊരു പിന്നെ നല്ലൊരു ചാലഞ്ച് എന്നല്ല, കുറച്ചൊരു എന്താ പറയാ റിസ്ക് ആയിട്ടുള്ള, എന്താ വെച്ചാല് ഒരു എന്താ പറയാ സ്നീസിങ് വെച്ചാൽ അറിയാലോ, തുമ്മല്. അപ്പം അത് മൂക്കിൽ നമ്മൾ ഓരോ സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ അത് എന്തേനു മൂക്കില് തുമ്മോന്ന് നോക്കാം. തുമ്മെങ്കില് എന്താ പറയാ തുമ്മെങ്കിൽ എന്താ പറയാ ഈ ചാലഞ്ചില് ഫെയിലായി, തുമ്മൂലെങ്കില് ജയിച്ച്. അപ്പൊ അങ്ങനെ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്, ഞാനല്ല. കാരണം എനിക്ക് അലർജീന്റെ സീനുള്ളതിനെ കൊണ്ട് എനിക്ക് പെട്ടെന്ന് എനിക്ക് മൂക്കിനടുത്തേക്ക് എന്തായാലും എനിക്ക് പ്രശ്നം, അതല്ല എനിക്കൊരു പേടിയുണ്ട് ഇതാക്കാൻ വേണ്ടിയിട്ട്. ഞാനാണ് ചെയ്യുന്നത്. പിന്നെ പക്ഷേ എനിക്ക് ജലദോഷത്തോട്ട് തന്നെയാണ് ഇന്ന് നല്ല ഉള്ളത് ഉണ്ട്, എനിക്ക് ജലദോഷം തൊണ്ടവേന. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ലിമിറ്റേഷൻ വെച്ച് ഞങ്ങൾ ഭീകരമായിട്ടുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ചെറിയ സിമ്പിൾ സാധനമാണ് എടുത്തത്. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ലൈറ്റ് പോവാൻ വരും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ സേഫ്റ്റിക്ക് ടബിൽ എടുത്തിട്ടുണ്ട്. കാരണം മുന്നിലിരിക്കുന്ന അമ്മുവിനെ ഒത്തേക്ക് തുമ്മാൻ വിചാരിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ ടബിൽ എടുത്തിക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എന്തായിരുന്നു പേര്? രേഷ്മ എന്ന് പറയുന്നൊരു ചേച്ചി റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ എനിക്ക് സുഖമില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്പിളിക്ക് ഇത് പിന്നെ അവൾക്ക് ഓൾറെഡി അവൾക്ക് അലർജീൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓളിത് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്നീസിങ് ചാലഞ്ച് എന്താന്ന് വെച്ചാൽ, എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ കുറച്ച് സാധനം വെച്ചിട്ട് കാണുന്നുണ്ടോ? പുല്ല്. അപ്പൊ ഇങ്ങനെ കുറച്ച് സാധനം, റേഷൻ പൂട്ടിന്റെ തണ്ടല്ല, നമ്മളെ മറ്റേ സ്പ്രിങ്, പിന്നെ ചേരിന്റെ നാര്, പിന്നെ നൂല്. അപ്പൊ ഇങ്ങനെ കുറച്ച് സാധനം വെച്ചിട്ട് ഈ സാധനം പിന്നെ അമ്പിളി എടുത്തിട്ട് ഇന്റെ മൂക്കിൻ്റെ കൂടെ ഇങ്ങനെ ആക്കും. ഇനി ഇന്റെ മൂക്കിൻ്റെ കൂടെ ആക്കണോ? ഇനി മൂക്കിനോടുകൂടി ആക്കണം. പിന്നെ അപ്പോൾ ഞാൻ തുമ്മാണെങ്കിൽ ഞാൻ ഫെയിലായി. അങ്ങനെയാണ് ഞാൻ ഫെയിലായി. പിന്നെ എനിക്ക് സൗണ്ട് ഇങ്ങനെയാണ്, എനിക്ക് പനിയാണ്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. പനിയൊന്നും കേട്ടോ, വെറുതെ കളത്രം പറയാം, ജലദോഷമേ ഉള്ളൂ. ഇവിടെ പറയാ എനിക്ക് ചെറുതായി പനി ഉണ്ടായിരുന്നു. പനി ഉണ്ടാക്കിപ്പിക്കോള്. അല്ല കേട്ടോ, എനിക്ക് പനി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ജലദോഷം തൊണ്ടവേന, അതുകൊണ്ടാണ് എനിക്ക് സൗണ്ട് ഇങ്ങനെ. ആദ്യം പുല്ല് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാണ്ട്, എന്താ പറയാ, ഇത് വേറെ ആരും ഒന്നും അനുകരിക്കരുത്. കാണുന്നു കേൾക്കും. അപ്പൊ എന്താ വെച്ചാല് ഇയാള് വെറുതെ ഒരാളെ റിക്വസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ചെയ്യേണ്ട അങ്ങനെ ചെയ്യാണ്. റിക്വസ്റ്റ് ചെയ്തോണ്ട് ചെയ്യാണ്. കാരണം എന്തെങ്കിലും എടുത്ത് മൂക്കിലിടാൻ പാടില്ല. പക്ഷെ ഒരാള് ചലഞ്ച് പോലെ ഞാള് ചെയ്യുന്നതിനെ കൊണ്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഞാള് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, കമന്റ് ഇടാം. പക്ഷെ അതാരും ബാഡ് ആയിട്ട് കാണുന്നത്, കാരണം തമാശയായിട്ടാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് പുല്ല് ട്രൈ ചെയ്യാം. ഒക്കെ ജലദോഷമുള്ള സ്ഥിതിക്ക് ഇവിടെ തുമ്മാൻ ജനിച്ചിട്ട് നമുക്ക് നോക്കാം. എനിക്കൊരു ഇതുണ്ട് കേട്ടോ, വായിലെല്ലാം ഇടുന്ന മുല്ല കഥകളി കളിക്കുക. എനിക്ക് എന്തോ എനിക്കെന്താ തുമ്മിയില്ല, പക്ഷെ ക്ലിയർ. അടുത്ത് കുറച്ച് സമയം എന്താ അടുത്ത് മറ്റേ ടെസ്റ്റ് ഇല്ലേ, കോവിഡ് ടെസ്റ്റ് ചെയ്തേക്കാട്ട് ടെസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ആക്കണോ? പിന്നെ ഗുളി കുടിക്കുക. എനിക്ക് ജലദോഷം ആയതുകൊണ്ട് തന്നെ ഭയങ്കര എഫക്റ്റ്. മൂക്ക് അത് സ്നീസിങ് ആണോ അല്ലെങ്കിൽ ചുമക്കുന്നതിന്റെ ആണോ? എനിക്ക് തോന്നുന്നുണ്ട്
നമുക്ക് നൂല് പരീക്ഷിക്കാം. ഇതിങ്ങ് വലിയ പരീക്ഷിച്ചില്ല. ഞാൻ പരീക്ഷിച്ചിക്ക്. ഇതെന്താണ് ഇങ്ങനെ പരീക്ഷിച്ചാൽ മതി. കാരണം എന്താ അറിയോ, നമ്മൾ അധികം അങ്ങനെ മൂക്കിലേക്ക് ഇതാക്കാൻ പാടില്ല. കാരണം ഇതിനെ കുത്തിപ്പോയാൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ താഴേന്നൊക്കെ സൗണ്ട് ഉണ്ടല്ലോ, കാരണം ഇവിടെ കുടുംബശ്രീയാണ്. അങ്ങനെ താഴെയൊക്കെ സൗണ്ട് ഉണ്ട്. വീഡിയോ സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്, ക്ഷമിക്കുക. ഇനിയിപ്പോ അടുത്ത നൂല് വലിച്ചിട്ടോ. ലാസ്റ്റ് സാധനമാണ് മൂക്ക്. ലാസ്റ്റ് സാധനമാണ് മൂക്ക്. ലാസ്റ്റ് സാധനമാണ് നൂല്. ക്യാമറ അപ്പുറത്ത് അമ്മ ഇട്ടിരിക്കുന്നത്. ഉളിങ്ങനെ ചിരിക്കണോ ചിരിക്കണ്ടോ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മൂക്ക് മാറ്റി പിടിച്ചൂടെ? മൂക്ക് മാറ്റി പിടിക്കാനോ? എന്താ അറിയുക, ഇത് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ളൊന്നുമില്ല. അപ്പോൾ മൂക്ക് തോണ്ടിയ നൂല് മൂക്കല്ലേ എന്താ ഒരു ഭയ തുണിയൊക്കെ തിന്നുണ്ടോ? അപ്പൊ ഞാൻ തുമ്മി ഇല്ല. അപ്പൊ തുമ്മിയില്ലേ? ആ തുമ്മിയതാ. ഞങ്ങളൊക്കെ ഇങ്ങനെ തുമ്മുക. അപ്പൊ തുമ്മിയില്ല. പക്ഷേ ഇത് ഭയങ്കര ഇത് ആരും ചെയ്യരുത്. സത്യം കിടക്കം ജലദോഷം വരും. അത് അതുകൊണ്ടല്ല, ജലദോഷം ഇല്ലാത്തവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഇത് മൂക്കിലിട്ട് ഇങ്ങനെ ആകുമ്പോ പെട്ടെന്ന് ഒരു സാധനം നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ ഇതാക്കുകയാണ്. നമുക്ക് ഓൾറെഡി എന്താണ് തുമ്മാനും ഇതൊക്കെ വരും. അപ്പൊ എനിക്ക് കണ്ണിന്ന് വെള്ളം വന്ന് അപ്പൊ ഇത് ഭയങ്കര കണ്ണ് നടാന്ന് ഞാൻ തുടച്ചാറുള്ളതാണ് നല്ല. അപ്പൊ ഇത് അത്ര ഭയങ്കര സംഭവങ്ങൾ സാധനങ്ങളൊന്നും ഞാൻ എടുത്തില്ല. കാരണം ചെറിയ ചെറിയ സാധനം എടുത്തിട്ട്. കാരണം ഇത് പിന്നെ ഓൾറെഡി എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്തതാണ്. അപ്പൊ എന്താ പറയാ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ എന്തായാലും പിന്നെ ആരും അനുകരിക്കുന്നത്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ഇതിനേക്കാൾ ഭയാനകമായ ചാനൽ പിന്നെ വരും. പിന്നെ വേറെ എന്താ ചാനൽ ഇനിയും വീഡിയോസ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാം കേട്ടോ. കമന്റ് ഇട്ടാൽ മതി. കമന്റ് ബോക്സിൽ കമന്റ് ഇടുക. പിന്നെ ഇത് എന്താ പറയാ, നമ്മൾ കുറെ സമയം ചെയ്തില്ല. കാരണം ഇങ്ങനത്തെ ഒരു ചാനൽ ആയപ്പോൾ കുറെ സമയം ചെയ്യുന്ന മൂക്കിനും തകരാറാവാൻ ചാൻസ് ഉണ്ട്. മൂക്ക് മൊത്തമായി തകരാറാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് സമയമുള്ളൂ. അപ്പൊ ഇത് സത്യം പറയുന്നത് ആരും ചെയ്യരുത്. ഇതൊരു ഫണ്ണി ആയിട്ട് ചെയ്താണ്. എന്താ അല്ലാണ്ട് റിക്വസ്റ്റ് ചെയ്തല്ലേ, അതുകൊണ്ട് ഞാനൊരു ഫണ്ണി ആയിട്ട് ചെയ്തെന്നുള്ളൂ. എന്നാ പിന്നെ എല്ലാവരുടെ പിന്നെ ഞാൻ പറയാൻ വിചാരിച്ചിട്ടും മറന്നുപോയി. പിന്നെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും. എന്താ പിന്നെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയി പിന്നെയും വരും. അത് ചെയ്യാൻ മറന്നു പോകരുത്. അതുവരെയ്ക്കും ബൈ.